Shalom Aleichem. Isho Mishihaik Studia Irikate. Enne Shravikina and the Nala Kutra Rode, Urichodin Jodichote. Friendship Oka Namal Tamil Undagilu. Nanur class literary Vesha Editor Ningakatana, Ningala the Kudiku. Vesha on the Paranje, Adabagada on the Padicha, Urisadanam Tanal, Ningalarangal the Kudiku. Or a Payan Kudikil, eh? Get a larimbari. And the Satitla daily Namal Vesham Kudikinata. നമ്മളെ ഉപദ്രവിച്ച ആരോടെങ്കിലും ഒരാളോട് നമ്മളെ വേദനിപ്പിച്ച ഒരാളോട് വെറുപ്പ് നമ്മൾ വെച്ച് പുലർത്തുകയാണെങ്കിൽ 24 മണിക്കൂർ പഴക്കമുള്ള വെറുപ്പ് ശ്രദ്ധിച്ച് കേൾക്കണേ ഇന്ന് രാവിലെ തുടങ്ങി നാളെ നേരം വെളുക്കുന്നത് വരെ ഒരാളോട് വെറുപ്പ് നമ്മൾ വെച്ച് പുലർത്തിയാൽ അത് ഓൾറെഡി വിഷമായി മാറി ഉള്ളിൽ അതിൽ നിന്നും പതുക്കെ അത് അസിഡിറ്റി ആയിട്ടും ഗ്യാസ്ട്രബിൾ ആയിട്ടും ദഹനക്കുറവായിട്ടും പലതായിട്ടത് മാറും വ്യക്തമാണ് അപ്പോൾ നമ്മളെല്ലാം ഒരു തരത്തിൽ അറിഞ്ഞോ അറിയാതെയോ വിഷം കഴിക്കുന്നുണ്ട് ഈ വിഷത്തിൽ നിന്ന് ഒരു മോചനം എങ്ങനെ നേടാമെന്ന് ഒരിച്ചിരി നേരം ഒന്ന് ശ്രദ്ധിച്ച് കേൾക്കണേ നമ്മൾ പൊതുവെ പറയുന്ന ഒരു ഡയലോഗ് ഉണ്ട് ഞാൻ ഒരിക്കലും അവനോട് ക്ഷമിക്കില്ല അങ്ങനെ വെറുതെ അങ്ങ് ക്ഷമിച്ചാൽ പറ്റുമോ അവൻ ചെയ്ത തെറ്റ് നിസ്സാരമാണോ ഞാനൊന്ന് ചോദിച്ചോട്ടെ നമ്മൾ ഒരാളോട് ക്ഷമിക്കുന്നത് മൂലം നമുക്കാണോ ഗുണം ഇല്ലെങ്കിൽ നമ്മൾ ക്ഷമിച്ച് വിട്ടുകൊടുക്കുന്ന അയാൾക്കാണോ ഗുണം അടുത്ത ചോദ്യം നമ്മൾ ഒരാളോട് ക്ഷമിക്കാതെ ഇങ്ങനെ വെറുപ്പ് ഉള്ളിൽ സൂക്ഷിക്കുമ്പോൾ ദോഷം അയാൾക്കാണോ ഇല്ലെങ്കിൽ ഉള്ളിൽ സൂക്ഷിക്കുന്ന നമുക്കാണോ അറിഞ്ഞോ അറിയാതെയോ വേറൊരാളോട് വെറുപ്പ് പുലർത്തുമ്പോൾ നമ്മൾ അവരെ ഇങ്ങനെ അരച്ചുകൊണ്ടിരിക്കുകയാണ് സത്യത്തിൽ അവർ പുറത്താ നമ്മുടെ ഉള്ളിൽ നമ്മൾ അവരെ ഇമാജിൻ ചെയ്ത് അരക്കുന്നത് നമ്മൾ നമ്മളെ തന്നെയാണ് എത്രത്തോളം വെറുപ്പ് സൂക്ഷിക്കുന്നോ അത്രത്തോളം നമ്മൾ നമ്മളെയാണ് നശിപ്പിക്കുന്നത് ഇനി അടുത്തൊരു ചോദ്യം ചോദിച്ചോട്ടെ നമ്മൾ ഒരാളോട് വെറുക്കാതിരുന്നാൽ അതായത് സോറി നമ്മൾ ഒരാളോട് ക്ഷമിക്കാതിരുന്നാൽ വെറുപ്പ് ഇങ്ങനെ സൂക്ഷിച്ചിരുന്നാൽ നമ്മൾ ദൈവത്തോട് പറയുന്നത് എന്നറിയോ നീ ഞങ്ങളുടെ കാര്യത്തിൽ ഇടപെടണ്ട എനിക്കറിയാം അവനെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് ഒന്നും കൂടെ പറഞ്ഞാൽ ദൈവത്തിന് നിങ്ങളിൽ പ്രവർത്തിക്കുന്നതിന് തടസ്സം നിങ്ങൾ നിൽക്കുകയാണ് മറ്റുള്ളവരോട് ക്ഷമിക്കാതിരിക്കുമ്പോൾ അതുകൊണ്ട് മാക്സിമം നമ്മൾ ക്ഷമിക്കാൻ പഠിക്കണം ഇതിനേക്കാൾ ഉപരി ബൈബിൾ അനുസരിച്ച് വേറൊരു കാര്യം നമ്മൾ അറിയണം അത് എഫേസൂസ് ലേഖനത്തിന്റെ 4:26-27 2 Corinthians 2:10-11 വായിക്കണം എന്നാണെന്നറിയോ നമ്മൾ ഒരാളോട് ക്ഷമിക്കാതിരിക്കുമ്പോൾ ഷാത്താന് നമ്മൾ അവസരം കൊടുക്കുക ഒന്നും കൂടെ പറഞ്ഞാൽ നിന്നോട് ഞാൻ ക്ഷമിക്കില്ല എനിക്ക് മറക്കാൻ പറ്റുന്നില്ല എനിക്ക് പൊറുക്കാൻ പറ്റുന്നില്ല എന്ന് പലരോടും നമ്മൾ പറയുമ്പോൾ ഷാത്താനോട് എന്റെ കൂടെ വന്ന് എന്റെ കിടക്കേ കിടന്നോ എനിക്ക് നിന്നെ വേണം നീ എന്റെ കുടുംബത്തിൽ വേണമെന്നും പറഞ്ഞ് ഈ തിന്മയുടെ ശക്തിയെ നമ്മൾ ഇൻവൈറ്റ് ചെയ്യുന്നതിന് തുല്യമാണ് നിന്നോട് ഞാൻ ക്ഷമിക്കില്ല എന്ന് പറയുമ്പോൾ എന്നാൽ പലർക്കും ഒരു ചോദ്യമുണ്ട് ഒരു വിഷമമുണ്ട് ബ്രദർ എനിക്ക് പൊറുക്കാനൊക്കെ ഭയങ്കര താല്പര്യമാണ് എനിക്ക് ആഗ്രഹമുണ്ട് പക്ഷെ പറ്റുന്നില്ല കറക്റ്റ് അല്ലേ ബ്രദർ ഈ പ്രസംഗ ഉപദേശമൊക്കെ കേട്ട് മടുത്തതാണ് പക്ഷെ പറ്റണ്ടേ അതെങ്ങനെയാ അങ്ങനെ ക്ഷമിക്കാനുള്ള ഒരു മൂഡ് ഒരു ഡ്രൈവ് എനിക്ക് കിട്ടാൻ ഞാൻ എന്താ ചെയ്യണ്ടേ അതിനുള്ള മറുപടി പറയാണ് ശ്രദ്ധിച്ച് കേൾക്കണേ 6-7 പോയിന്റുകളുണ്ട് ഇത് മുഴുവനും ശ്രദ്ധിച്ച് കേൾക്കണേ 1 നമ്മൾ വേറൊരാളോട് ക്ഷമിക്കാനുള്ള മൂഡ് കിട്ടാൻ വേണ്ടി വെയിറ്റ് ചെയ്താൽ ഈ ജന്മത്തിൽ കിട്ടാനും പോണില്ല നമ്മൾ ക്ഷമിക്കാനും പോണില്ല അതിനുവേണ്ടി വെയിറ്റ് ചെയ്യരുത് മറിച്ച് നിർബന്ധിതമായി നമ്മൾ ഒരു തീരുമാനം എടുക്കണം ഞാൻ ക്ഷമിക്കും ഇപ്പോ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ എവിടെയെങ്കിലും നിന്ന് ആരോടെങ്കിലും വെറുപ്പ് വെച്ച് പുലർത്തുന്ന ആളാണെങ്കിൽ നാളെ ആവട്ടെ പിന്നീടാവട്ടെ ദൈവം അത് അവസരം തരും അതിനൊരു മൂഡ് വരട്ടെ എന്ന് ചിന്തിക്കാതെ മനഃപൂർവ്വം ഇപ്പൊ തന്നെ ഒരു തീരുമാനം എടുക്കുക ഞാൻ ക്ഷമിക്കും ഭർത്താവിനോട് ഭാര്യയോട് മക്കളോട് അങ്കിളിനോട് ആന്റിയോട് അല്ലെങ്കിൽ പോലീസുകാരനോട് ഡ്രൈവറിനോട് അയൽവാസിയോട് ബിൽഡറിനോട് നിങ്ങളെ വേദനിപ്പിച്ചവരോട് ഇപ്പോൾ ഒരു തീരുമാനം എടുക്കുക ഞാൻ ക്ഷമിക്കും 2 നമ്മൾ ഈ തീരുമാനം എടുക്കുന്നതിന്റെ കാരണം ഇത് എന്റെ ആഗ്രഹമല്ല ദൈവ കൽപ്പനയെ ഞാൻ മാനിക്കുന്നതാണ് കാരണം ദൈവം പറഞ്ഞാൽ കോപിക്കാം ദേഷ്യപ്പെടാം സൂര്യാസ്തമയത്തിന്റെ മുമ്പ് അത് പരിഹരിക്കാം അപ്പൊ ഞാൻ ദൈവ കൽപ്പന അംഗീകരിച്ചിട്ട് ഞാൻ ഇന്ന് തന്നെ ക്ഷമിക്കാൻ പോവാന്നൊരു തീരുമാനം എടുക്കുക 3 പോയിന്റ് നമുക്ക് ഒറ്റക്ക് പലപ്പോഴും ക്ഷമിക്കാൻ പറ്റില്ല നമുക്ക് ഒറ്റക്ക് ക്ഷമിക്കാൻ എന്നല്ല നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല കാരണം ഈശോ പറയുന്നുണ്ട് എന്നെ കൂടാതെ നിനക്കൊന്നും ചെയ്യാൻ പറ്റില്ല തായ് തണ്ടോട് ചേർന്ന് നിൽക്കാത്ത ശാഖക്ക് ഒരു ഫലവും പുറപ്പെടുവിക്കാൻ പറ്റില്ല അതുകൊണ്ട് നമ്മൾ പരിശുദ്ധാത്മാവിനെ ഇൻവൈറ്റ് ചെയ്യണം 1 ക്ഷമിക്കാൻ മനഃപൂർവ്വം തീരുമാനിക്കുക 2 ഇത് വചനം അനുസരിക്കുന്നതാണെന്ന് തീരുമാനിക്കുക 3 പരിശുദ്ധാത്മാവിന്റെ സഹായം നിങ്ങൾ യാചിക്കുക 4 ചെയ്യേണ്ടത് എന്താണെന്നറിയോ ശത്രുവിന് നന്മ ചെയ്യാൻ ഒരു തീരുമാനം എടുക്കുക നിങ്ങളെ വേദനിപ്പിച്ചവർക്ക് ഇന്ന് രാത്രി തന്നെയോ ഇത് കേട്ട ഉടനെയോ അല്ലെങ്കിൽ നാളെയോ ഒരു നന്മ അവർക്ക് നിങ്ങൾ കൊണ്ടുപോയി ചെയ്യണം ഏറ്റവും നല്ല നന്മ പറ്റുമെങ്കിൽ ഈ ക്ലാസ് തന്നെ നിങ്ങൾ വാട്സപ്പിൽ അവർക്ക് അയച്ചു കൊടുത്തോ ഒരു ഒരു നന്മ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും വചനം എടുത്ത് അയച്ചു കൊടുത്തോ
എന്നിട്ട് നിങ്ങൾ പറ്റുമെങ്കിൽ നാളെ അവർക്ക് എന്തെങ്കിലും ആപത്തുണ്ടെങ്കിൽ നിങ്ങൾ പോയി സഹായിക്കണം. അങ്ങനെ നന്മ ചെയ്യാൻ തീരുമാനിക്കണമെന്നത് എൻ്റെ തീരുമാനമല്ല, ഇത് ദൈവവചനമാണ്, റോമാലേഖനം 12:20. അടുത്ത ഒരു പോയിന്റ്, അഞ്ചാമത്തെ പോയിന്റ് പറയാണ്, നിങ്ങൾക്ക് ദ്രോഹം ചെയ്തവർക്ക് എന്തെങ്കിലും ഒരു നന്മയില്ലാണ്ടിരിക്കും. ഒരുപാട് കുറ്റങ്ങൾ നമ്മൾ അവരിൽ കാണുന്നുണ്ട്. അവരങ്ങനെ ചെയ്ത്, ഇങ്ങനെ ചെയ്ത്, അങ്ങനെ പറഞ്ഞ്, ഇങ്ങനെ പറഞ്ഞ്, അവർ നടന്നത് ശരിയല്ല, അവരുടെ വസ്ത്രം ശരിയല്ല, അവർ മിണ്ടിയത് ശരിയല്ല, മുഴുവൻ കുറ്റമുള്ളൂ നമ്മുടെ മനസ്സിലെങ്കിലും എന്തെങ്കിലും ഒരു നന്മ അവർക്കില്ലാണ്ടിരിക്കുക. ഒരു നന്മ. ഇന്ന് രാത്രി നിങ്ങൾ ഒരു കാര്യം, ഈ ക്ലാസ് കേട്ടതിന് ശേഷം നിങ്ങൾ ആ വേദനിപ്പിച്ചവരിലുള്ള ഏതെങ്കിലും ഒരു നന്മ ഒന്ന് കണ്ടെത്തി അതിനെ ഒന്ന് പരിപോഷിപ്പിക്കാൻ നിങ്ങൾ തീരുമാനിക്കുക. ലൂക്കായുടെ 6:27 റോമ 12:14 ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾ വായിക്കുക. പിന്നെ ആറാമത്തെ ഒരു പോയിന്റ് പറഞ്ഞു തരുന്നത് ഇങ്ങനെയാണ്, നിങ്ങൾക്ക് ഒരാളോട് ഭയങ്കര കോപം ഉണ്ടെങ്കിൽ ആ കോപത്തിന്റെ ഡയറക്ഷൻ ഒന്ന് ഷിഫ്റ്റ് ചെയ്ത് നോക്കാവോ? എന്ന് പറഞ്ഞാൽ, എനിക്കൊരു വ്യക്തി എന്നെ പറ്റിച്ചു, നുണ പറഞ്ഞു, ഇല്ലാത്തത് ചെയ്തു, എന്നെ വേദനിപ്പിച്ചു, എനിക്ക് അയാളോട് ഭയങ്കര വെറുപ്പുണ്ട്. ആ വെറുപ്പ് അങ്ങോട്ട് സഹിക്കാൻ പറ്റുന്നില്ല. ആ വെറുപ്പുമായി ബന്ധപ്പെട്ട് ഒരുപാട് കെമിക്കൽ റിയാക്ഷൻസ് എൻ്റെ ദേഹത്തിലുണ്ട്, അത് പറ്റുന്നില്ല എങ്കിൽ ആ കോപത്തെ വേറെ ഒന്നിലേക്ക് ഡയറക്റ്റ് ചെയ്യുക. എന്തിലേക്കാന്ന് പറഞ്ഞുതരാം, നമ്മുടെ സ്വന്തം സ്വഭാവത്തിലേക്ക്. ഈ ക്ഷമിക്കാൻ പറ്റാത്തതിനെ ോട് നമ്മൾ കോപിക്കുക, എനിക്ക് എന്തുകൊണ്ട് ക്ഷമിക്കാൻ പറ്റുന്നില്ല, അതിനോട് കോപിക്കുക. അല്ലെങ്കിൽ എൻ്റെ നുണ പറച്ചിലിനോട് കോപിക്കുക, എൻ്റെ വൈരാഗ്യത്തോട് കോപിക്കുക, അല്ലെങ്കിൽ എൻ്റെ ചതി സ്വഭാവത്തോട് കോപിക്കുക, അല്ലെങ്കിൽ ഞാൻ അശ്ലീല സംസാരമുള്ള ആളാണെങ്കിൽ അതിനോട് കോപിക്കുക. എന്നിലുള്ള മോശമായത് എന്തുണ്ടോ അതിനോട് എൻ്റെ കോപത്തെ ഞാൻ മാറ്റിവിടുക. ഇനി ഒരു കാര്യം പറഞ്ഞോട്ടെ എൻ്റെ കൂട്ടുകാരോട്, ഈ ഫിലോക്കാലിയ ധ്യാനത്തിൻ്റെ ഒരു പ്രത്യേകത ഇത് തന്നെയാണ്. അതായത്, നമുക്ക് ഒരുപാട് ഉപദേശങ്ങൾ കേട്ട് മടുത്തിരിക്കുന്നവരാണ് നമ്മൾ, എവിടെ പോയാലും ഉപദേശങ്ങളാണ്. പക്ഷെ ഇതൊന്നും പ്രാക്ടീസ് ചെയ്യാൻ അല്ലെങ്കിൽ ജീവിതത്തിൽ അത് പ്രാവർത്തികമാക്കാൻ നമുക്ക് പറ്റുന്നില്ല. അങ്ങനെ പ്രാവർത്തികമാക്കാനോ ആക്കാനുള്ള ട്രെയിനിങ് കിട്ടുന്നൊരു സ്ഥലമാണ് ഫിലോക്കാലിയാണ്. അതുകൊണ്ട് എൻ്റെ കൂട്ടുകാരോട് ഹൃദയത്തിൻ്റെ ഭാഷയിൽ പറയുന്നു, പറ്റുമെങ്കിൽ നിങ്ങളും നിങ്ങളുടെ ഫ്രണ്ട്സുകളെയും ഈ ഫിലോക്കാലിയ ധ്യാനത്തെ ഇൻട്രൊഡ്യൂസ് ചെയ്യുകയും ഈ ഓഗസ്റ്റ് മാസം 24 മുതൽ 27 വരെ കോട്ടയം ക്രിസ്ത്യൻ ധ്യാന കേന്ദ്രത്തിൽ നടക്കുന്ന ഫിലോക്കാലിയ ധ്യാനത്തിൽ വന്ന് പങ്കെടുക്കുകയും ചെയ്യാം. സർവശക്തനായ ദൈവത്തിൻ്റെ കൃപ അനുഗ്രഹം ഇന്നും എന്നും നിങ്ങൾക്കുണ്ടാകട്ടെ. ആ ധ്യാനത്തിന് ബുക്ക് ചെയ്യാൻ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ 9400045523. ഐ റിപ്പീറ്റ്, 9400045523. ഈ ധ്യാനം മുൻകൂട്ടി ഫോണിലൂടെ ബുക്ക് ചെയ്യുന്ന കുറച്ച് ലിമിറ്റഡ് ആളുകൾക്ക് വേണ്ടി മാത്രമുള്ളതാണ്. കാരണം ഇത് കുറേ ഉപദേശം കേട്ടു പോകലല്ല, അത് ജീവിതത്തിൽ ചില മാറ്റങ്ങൾ വരുത്തലാണ്. അതുകൊണ്ട് മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ മറക്കരുത്. ദൈവത്തിൻ്റെ കൃപയും സമാധാനവും അനുഗ്രഹവും ഇന്നും എന്നും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ആമേൻ.